ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം എല്ലാവർക്കും. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യദന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരുർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘ്യേതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണാം മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാധനാമന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. नेता गौर परमानंदे. हरि हरि बोल. कृष्णाय वासुदेवाय हरये परमात्मने प्रणत क्लेश नाशाय गोविंदाय नमो नमः. पंचतत्वात्मकं कृष्णं ഭക്തരൂപം സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതന്നിർവിദ്യമാനാനാം ഇച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരിർനാമാനുകീർത്തനം. ഏതന്നിർവിദ്യമാനാനാം ഇച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരിർനാമാനുകീർത്തനം. ഏതത് ഇതാകുന്നു നിർവിദ്യമാനാം ഇച്ഛതാം അകുത ഭയം എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തനാവുക. യോഗിനാം ആത്മസംതൃപ്തിയുള്ള എല്ലാവരുടെയും നൃപ രാജാവേ നിർണീതം
അവിതർക്കമായ സത്യം ഹരേഹി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമ ദിവ്യനാമം അനു പ്രാധാന്യമുള്ള വ്യക്തിത്വബിംബേ ആചാര്യരബിംബേ കീർത്തനം വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. അല്ലയോ രാജാവേ, മഹാധികാരികളുടെ ശ്രേഷ്ഠരായ പ്രാമാണികരുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള നിരന്തര ഭഗവത് നാമ ജപം ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാത്തവരും എല്ലാ ഭൗതിക സുഖകാംക്ഷികളും അതീന്ദ്രിയ വിജ്ഞാനത്താൽ ആത്മസംതൃപ്തി നേടിയവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിർഭയവും നിസ്സന്ദേഹവുമായ വിജയത്തിലേക്കുള്ള വഴിയാകുന്നു. അല്ലയോ രാജാവേ, മഹാ അധികാരികളുടെ ശ്രേഷ്ഠരായ പ്രാമാണികരുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള നിരന്തര ഭഗവത് നാമജപം, ഭഗവാനെ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവത് നാമം ജപിച്ചുകൊണ്ട് ഇരുന്നാൽ എന്ത് സംഭവിക്കും? ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാത്തവരും എല്ലാ ഭൗതിക സുഖകാംക്ഷികളും അതീന്ദ്രിയ ജ്ഞാനത്താൽ ആത്മസംതൃപ്തി നേടിയവരും, അതായത് എല്ലാവർക്കും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിർഭയവും നിസ്സന്ദേഹവുമായ വിജയത്തിലേക്കുള്ള വഴിയാകുന്നു. ഇവിടെ ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. മുകുന്ദനുമായി ബന്ധം സ്ഥാപിച്ചെടുക്കേണ്ടതിന്റെ മഹാ ആവശ്യകതത്വത്തെക്കുറിച്ച് മുൻ ശ്ലോകത്തിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. വിവിധ യത്നങ്ങളിൽ കൂടി വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരം മനുഷ്യരുണ്ട്. അവർ പൊതുവെ പരമാവധി ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഭൗതികവാദികളാണ്. അതിനടുത്ത സ്ഥാനത്തുള്ള അതീന്ദ്രിയവാദികൾ ഭൗതിക ആനന്ദത്തിന്റെ സവിശേഷ സ്വഭാവത്തെക്കുറിച്ച് പൂർണ്ണജ്ഞാനം കൈവരിച്ചവരാകയാൽ അത്തരം മായാമോഹിത ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. അവര് ഭൗതികതയിലുള്ള സുഖങ്ങൾ ആസ്വദിക്കുന്നതിൽ നിന്ന് അവർ അതീന്ദ്രിയ ആനന്ദം കൈവരിച്ചവരാണ്. അതുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിലൂടെ ഏറെക്കുറെ സ്വയം തൃപ്തരാണ് അവർ. അവര് ആത്മസാക്ഷാത്കാരത്തിലൂടെ സ്വയം തൃപ്തി നേടിയവരാണ്. ഭൗതിക ലോകത്തെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കണമെന്നോ ഭൗതിക ലോകത്തിൽ നിന്നും നിർമുക്തമാകണമെന്നോ ആഗ്രഹമില്ലാത്ത ഭഗവത് ഭക്തരാണ് അതിനു മുകളിലുള്ളത്. അപ്പൊ അതും കഴിഞ്ഞിട്ട് അതിനു മുകളിലുള്ള എന്താണ്? ഈ ലോകത്തിൽ നിന്ന് അവർക്ക് പോകണം, മുക്തി നേടണം എന്നുള്ള ഒരു ആഗ്രഹം പോലും ഇല്ല. ഭൗതിക ലോകത്തിലെ സുഖങ്ങൾക്കും അവർക്ക് ആഗ്രഹമില്ല. അങ്ങനെയുള്ളവരാണ് ഭഗവത് ഭക്തർ, അതിനു മുകളിലുള്ളത്. അവർ സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്തോഷത്തിന്റെ പിന്നാലെയാണ്. അവരുടെ ഏക ലക്ഷ്യം ഭഗവാൻ കൃഷ്ണന്റെ തൃപ്തിയാണ്. ഭഗവാനെ എങ്ങനെ സന്തോഷിപ്പിക്കാം? ഹരിതോഷണം, അതാണ് അവരുടെ ലക്ഷ്യം. ഒന്നും സ്വന്തം കണക്കിൽ വേണമെന്ന ആഗ്രഹം ഭഗവത് ഭക്തർക്കില്ല. ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം എല്ലാവിധ സുഖ സൗകര്യങ്ങളും സ്വീകരിക്കുവാനും അല്ലാത്ത പക്ഷം എല്ലാവിധ സുഖങ്ങളും മുക്തി പോലും ഉപേക്ഷിക്കാനും ഭക്തർ തയ്യാറാണ്. ഭഗവാൻ തന്നാല് അത് സന്തോഷത്തോടെ സ്വീകരിക്കും, അല്ലെങ്കിൽ എല്ലാതും ഭഗവാന് വേണ്ടി അവര് ഉപേക്ഷിക്കാനും തയ്യാറാണ്. അവർക്ക് ആവശ്യം ആത്മതൃപ്തിയല്ല, എന്താണ്? ഭഗവാന്റെ തൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ ശ്ലോകത്തിൽ ശ്രീ സുഖദേവ ഗോസ്വാമി ഭഗവാന്റെ ദിവ്യനാമത്തെ ആത്മജ്ഞാനപരമായി ജപിക്കുന്നതിന് നിർദ്ദേശിക്കുന്നു. രാജാവിനോട് പറയണം, ഭഗവാന്റെ ദിവ്യനാമം അതാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് എങ്ങനെ ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ആത്മജ്ഞാനപരമായി ജപിക്കുന്നതിന് നിർദ്ദേശിക്കുന്നു. അപരാധ നിർമുക്തമായ ഭഗവത് നാമജപത്താലും ശ്രവണത്താലും ആദ്യം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തോടും പിന്നീട് ഭഗവത് ഗുണഗണങ്ങളോടും അനന്തരം ഭഗവത് ലീലകൾ മുതലായവയോടും ഒരുവന് അടുപ്പമുണ്ടാക്കും. നാമം ജപിച്ച് വരുമ്പോൾ എന്താവും? ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം സ്ഥാപിക്കും. മുൻപുണ്ടായിരുന്ന ബന്ധം നമ്മളെങ്ങനെയോ ആ ബന്ധത്തിൽ നിന്ന് സ്വതന്ത്രമാകണം എന്ന ചിന്തയോടുകൂടി പോകുന്നതാണ്. അപ്പൊ ആ ബന്ധം ഒന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? ഭഗവത് ഗുണഗണങ്ങളോടും ഭഗവാന്റെ ഗുണം ലീലകൾ അതിനോടും അതീന്ദ്രിയ രൂപത്തോടും ഒരുവന് അടുപ്പമുണ്ടാകുന്നു. അഥവാ ഒരുവൻ പരിചിതനായിത്തീരുന്നു. നമ്മളുടെ ഒരു ബന്ധുവാണ്, അല്ലെങ്കിൽ സഖാവാണ്. മാധുര്യരസം, സാഖ്യരസം, ഇതുപോലെ ഭഗവാനോട് നമ്മൾക്ക് അടുപ്പം കൂടുന്നു. പിന്നീട് ഭഗവത് ഗുണഗണങ്ങളോടും അഥവാ ഭഗവത് ലീലകൾ മുതലായവരോടും ഒരുവന് അടുപ്പം ഉണ്ടാകുന്നു. അഥവാ ഒരുവൻ ജിതനായിത്തീരുന്നു.
ആധികാരികതയിൽ നിന്നും ശ്രവിച്ചറിഞ്ഞ ശേഷം സദാ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കണം എന്ന് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ആധികാരികതയുള്ളവരിൽ നിന്നും ശ്രവിച്ചറിഞ്ഞ ശേഷം, അതായത് ആധികാരികത എന്ന് വെച്ചാല് ഭഗവാന്റെ വക്താക്കള്, ഗുരുക്കന്മാര്, ആചാര്യന്മാരിൽ നിന്നും അറിഞ്ഞ ശേഷം സദാ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കണം എന്നിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. പ്രാമാണികരിൽ നിന്നും ശ്രവിക്കുകയാണ് പ്രഥമവും പ്രധാനവുമായ ഘടകം എന്നത് ഇവിടെ അർത്ഥമാക്കുന്നു. ദിവ്യനാമ ശ്രവണം ഒരുവനെ ക്രമേണ അദ്ദേഹത്തിന്റെ രൂപം, ഗുണങ്ങൾ, ലീലകൾ മുതലായവ ശ്രവിക്കാനുള്ള താല്പര്യത്തിലേക്ക് ഉയർത്തുകയും അപ്രകാരം പടിപടിയായി ഭഗവത് മാഹാത്മ്യങ്ങളെ ജപിക്കേണ്ടതിന്റെ ആവശ്യകത വളർന്നു വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ പടിപടിയായിട്ട് ഭഗവാന്റെ മാഹാത്മ്യങ്ങളെ ജപിക്കേണ്ടതിന്റെ ആവശ്യം വളർന്നു വരികയും ചെയ്യുന്നു. ഭക്തിയുത സേവന പുരോഗമനത്തിന് വേണ്ടി മാത്രമല്ല, ഭൗതികതയോട് വളരെയധികം അടുപ്പമുള്ളവർക്കും കൂടിയാണ് ഈ പ്രക്രിയ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ സാധനാ ഭക്തിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. ശ്രീ സുഖദേവ ഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ വിജയം കൈവരിക്കുന്നതിനുള്ള ഈ വഴി അദ്ദേഹത്താൽ മാത്രമല്ല മുൻഗാമികളായ മറ്റാചാര്യന്മാരാലും സ്ഥിരീകരിച്ചിട്ടുള്ള സത്യമാണ്. ആകയാൽ മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. വിവിധ വിഭാഗങ്ങളിലെ പുരോഗമനോന്മുഖരായ വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമല്ല, കാമ്യകർമ്മികളായും ദാർശനികരായും ഭഗവത് ഭക്തരായും നേട്ടം കൈവരിച്ചവർക്കും ഇത് നിർദ്ദേശിച്ചിരിക്കുന്നു. എല്ലാവരും ഭഗവാന്റെ സേവകരായിത്തീരണം. അല്ലെങ്കിൽ നമ്മൾ കുറെ മുന്നിലേക്ക് പോയിട്ട് വീണ്ടും താഴേല് പതിക്കും. താഴേക്ക് വരും. ഭരതമുനി ഒക്കെ പറ്റിയതുപോലെ വീണ്ടും താഴേക്ക് പോകും. അതേപോലെ അതില്ലാതിരിക്കാനായിട്ട് ഏത് വിഭാഗത്തിലുള്ളവരായാലും എന്ത് വേണം? ഭഗവത് ഭക്തരായും നേട്ടം കൈവരിച്ചവർക്കും ഇത് നിർദ്ദേശിച്ചിരിക്കുന്നു. പത്മപുരാണത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത് പോലെ ഭഗവാന്റെ ദിവ്യനാമം എങ്ങനെയാണ് നമ്മൾ ജപിക്കേണ്ടത്? അപരാധമുക്തമായും ഉച്ചത്തിലും ജപിക്കണമെന്ന് ശ്രീ ജീവഗോസ്വാമി നിർദ്ദേശിക്കുന്നു. നമ്മളുടെ ആ നാമം ജപിക്കുമ്പോൾ നമ്മുടെ കാതില് ആ ശബ്ദം കേൾക്കണം. അങ്ങനെയാണ് നമ്മൾ ജപിക്കേണ്ടത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് ഉച്ചത്തിൽ ജപിക്കണമെന്ന് വെച്ചാൽ, ഈ ഒരു മുറിയില് എവിടെയിരുന്നാണോ നമ്മൾ ജപിക്കുന്നത് അവിടെ ചുറ്റും ആയിരക്കണക്കിന് സൂക്ഷ്മജീവികൾ ഉണ്ടാവും. അവിറ്റങ്ങൾക്കും അതിന്റെ ഗുണം കിട്ടും. അവരും അത് കേട്ട് അവര് ഒരു നിമിഷ നേരത്തേക്കുള്ള ജീവിതം കൊടുത്തവർക്ക് പോലും അവർക്കും പുണ്യം കിട്ടും ഈ നാമം കേൾക്കുമ്പോ. അതുകൊണ്ടാണ് സുഖദേവ് ഗോസ്വാമി പറഞ്ഞത് നമ്മള് നാമം ഉറക്കെ ജപിക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ പലരും ഈ നാമജപത്തോട് താല്പര്യമില്ലാത്തവരുണ്ടാവും, ജപിക്കാത്തവരുണ്ടാവും. അപ്പൊ അവരുടെ ചെവിയിലും കൂടി ഇതൊക്കെ കേൾക്കണം. പത്മപുരാണത്തിൽ ശുപാർശ ചെയ്തിരിക്കുക ഭഗവാന്റെ ദിവ്യനാമം അപരാധമുക്തമായും ഉച്ചത്തിൽ ജപിക്കണമെന്ന് ശ്രീ ജീവ ഗോസ്വാമി നിർദ്ദേശിക്കുന്നു. ഭഗവാന് സ്വയം സമർപ്പിതനായിക്കൊണ്ട് എല്ലാവിധ പാപഫലങ്ങളിൽ നിന്നും ഒരുവനെ സ്വയം മുക്തനാകാൻ കഴിയും. അങ്ങനെ നാമം ജപിച്ച് എന്തായി മാറും? നമ്മുടെ മനസ്സ് തേജോ ദർപ്പണം അർജനം ഭവ മഹാദാവാഗ്നി നിർവാപണം, അല്ലെ? അങ്ങനെ ഓരോ കാലങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കുകളൊക്കെ പോയി പരിശുദ്ധി നടും. ഭഗവാന്റെ ദിവ്യനാമത്തിൽ അഭയം പ്രാപിച്ചാൽ ഭഗവത് തൃപ്പാദത്തിങ്കൽ ഒരുവന് എല്ലാവിധ അപരാധങ്ങളിൽ നിന്നും സ്വയം വിമുക്തനാകാൻ സാധിക്കും. എന്നാൽ ഭഗവാന്റെ ദിവ്യനാമ പാദങ്ങളിൽ അപരാധം പ്രവർത്തിക്കുന്നവന് സ്വയം രക്ഷപ്പെടാൻ സാധ്യമല്ല. ഏറ്റവും വലിയ അപരാധമാണ് വൈഷ്ണവ അപരാധം. മറ്റ് വിഷ്ണു ഭക്തരെ, ഭഗവാനെ സേവ ചെയ്യുന്നവരെ നമ്മള് കളിയാക്കിയൊന്നും പറയരുത്, അല്ലെ? അതാണ് ഏറ്റവും വലിയ അപരാധം. അത്തരം അപരാധം സ്വയം രക്ഷപ്പെടാൻ സാധ്യമല്ല. അത്തരം 10 അപരാധങ്ങൾ പത്മപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അതിൽ ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇവിടെ കൊടുത്തിരിക്കണം നോക്ക്. ഭഗവത് മാഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മഹാഭക്തന്മാരെ അധിക്ഷേപിക്കുക ഒന്നാമത്തെ അപരാധം. രണ്ടാമത്തേത് ഭഗവാന്റെ ദിവ്യനാമത്തെ ലൗകികമായി കണക്കാക്കുന്നത്. സർവപ്രപഞ്ചങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ആകയാൽ അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത നാമങ്ങളിൽ അറിയപ്പെടുന്നു. എന്നാൽ അത് യാതൊരു തരത്തിലും ഭഗവാന്റെ പൂർണ്ണത്വത്തിന്റെ യോഗ്യതയല്ല. പരമപുരുഷനായ ഭഗവാനെ വിവക്ഷിക്കുന്ന ഏതൊരു സംജ്ഞയും, സംജ്ഞ എന്ന് വെച്ച നാമം,
ആ നാമവും ഏതൊരു നാമധേയവും ദിവ്യവും അതീന്ദ്രിയവുമാണ്. അത്തരം ദിവ്യനാമങ്ങൾ ഭഗവാനോളം തന്നെ ശക്തമാണ്. പ്രാദേശികമായി അവധാരണം ചെയ്ത വിശിഷ്ടമായ നാമം ഏതൊരു വ്യക്തിക്കും ഈ പ്രപഞ്ചത്തിന്റെ ഏത് ഭാഗത്തും ജപിക്കുന്നതിനും കീർത്തിക്കുന്നതിനും യാതൊരുവിധ തടസ്സവുമില്ല. നമ്മള് നാണം മറന്ന് നാമം ജപിക്കണം എന്നാണ് പറയാ. മറ്റുള്ളവർ കേട്ടാൽ എന്ത് വിചാരിക്കും? അതൊന്നും സാരില്ല. നമ്മളുടെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ എന്ത് വേണോ? നഗരസങ്കീർത്തനം, നാമസങ്കീർത്തനം അങ്ങനെയൊക്കെ നടന്ന് ആളുകള് നാമം ചൊല്ലണുണ്ട്. അതൊക്കെ ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ്. അവയെല്ലാം തന്നെ മംഗളകരങ്ങളാണ്. മാത്രവുമല്ല ആ നാമങ്ങളെ ഒന്നും ഭൗതിക വസ്തുക്കളായി അഥവാ ഭൂതാത്മകമായ ഒന്നായി തരംതിരിക്കാൻ പാടില്ല. അംഗീകൃത ആചാര്യന്മാരുടെയോ ആത്മീയ ഗുരുക്കന്മാരുടെയോ ആജ്ഞകളെ നിരസിക്കുക മൂന്നാമത്തെ അപരാധം അല്ലെ. നാലാമത്തെ അപരാധോ വൈദിക ജ്ഞാനത്തെയോ ഗ്രന്ഥങ്ങളെയോ അവഹേളിക്കുന്നത്. വൈദിക ജ്ഞാനത്തെയോ ഗ്രന്ഥങ്ങളെയോ അവഹേളിക്കുന്ന നാലാമത്തേതും ലൗകികമായ കണക്കുകൂട്ടലിലൂടെ ഭഗവാന്റെ ദിവ്യനാമത്തെ വിശകലനം ചെയ്യുന്നത് അഞ്ചാമത്തെ അപരാധം. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനിൽ നിന്നും അഭിന്നമാണെന്ന് ഒരുവൻ മനസ്സിലാക്കണം. ദിവ്യനാമത്തെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയാണ് ആറാമത്തെ അപരാധം. ദിവ്യനാമത്തെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയാണ് ആറാമത്തെ അപരാധം. ഭഗവാനോ അദ്ദേഹത്തിന്റെ നാമവോ സാങ്കല്പികമല്ല, ആരാധകരുടെ സങ്കല്പമാണ് ഭഗവാൻ എന്നും അതിനാൽ ദിവ്യനാമവും സങ്കല്പമാണെന്നും അല്പജ്ഞാനികളായവർ ചിന്തിക്കുന്നു. സങ്കല്പമാണ്, ഇതൊരു വെറും വിദ്യയാണെന്ന് ചിന്തിക്കുന്നത് അല്പജ്ഞാനികളാണ്. അവണ്ണം നാമജപം നടത്തുന്നവർക്ക് എന്താണ്? ദിവ്യനാമജപത്തിൽ നിന്നും ഉദ്ദിഷ്ട വിജയം കൈവരിക്കുക സാധ്യമല്ല. അങ്ങനെ അപരാധത്തോടെ നാമജപം നടത്തുന്നവർക്ക് ദിവ്യനാമജപത്തിൽ നിന്നും ഉദ്ദിഷ്ട വിജയം കൈവരിക്കുക സാധ്യമല്ല. ദിവ്യനാമത്തിന്റെ ബലത്തിൽ വീണ്ടും മനഃപൂർവ്വം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് ഏഴാമത്തെ അപരാധം. പിന്നെയോ ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ കഴിയുമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. ഈ അതീന്ദ്രിയ മാർഗത്തെ മുതലെടുത്തുകൊണ്ട് പാപഫലങ്ങൾ ഇല്ലാതാക്കി തീർക്കാമെന്ന ധാരണയിൽ വീണ്ടും വീണ്ടും പാപകർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത് ഭഗവാന്റെ പരിശുദ്ധ നാമത്തിന്റെ തൃപ്പാദത്തിങ്കൽ പരിശുദ്ധ നാമത്തിന്റെ തൃപ്പാദത്തിങ്കൽ, അതായത് ഭഗവാൻ തന്നെയാണ് നാമം. രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് അവിടെ നാമത്തിന്റെ തൃപ്പാദത്തിങ്കൽ ഏറ്റവും വലിയ അപരാധികളാണ്. യാതൊരുവിധ പവിത്രീകരണ മാർഗങ്ങളിൽ കൂടിയും അത്തരം അപരാധികൾ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിന് മുമ്പ് ഒരുവൻ പാപിയായിരിക്കാം. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ നാമത്തിൽ അഭയം പ്രാപിച്ച് പാപഫലങ്ങളുടെ ബാധ്യതയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിന് ശേഷം അവന്റെ ഭഗവത് നാമജപം അവന് എല്ലാവിധ സംരക്ഷണവും നൽകും. നമ്മള് ജപിച്ച് അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വരുമ്പോ നമ്മുടെ പാപഫലങ്ങളൊക്കെ ഒന്നൊന്നായി കുറയും. പിന്നെ പുണ്യത്തിന്റെ കണക്ക് കൂടിക്കൂടി വരും. ഒരുവനല്ല ഭഗവത് നാമവും ജപപ്രക്രിയവും ഭൗതികമായ ഏതെങ്കിലും മംഗളകർമ്മങ്ങൾക്ക് തുല്യമാണെന്ന് കരുതുന്നതാണ് എട്ടാമത്തെ അപരാധം. ഭൗതിക നേട്ടത്തിനുതകുന്ന നാനാവിധങ്ങളായ ധാരാളം സത്പ്രവൃത്തികളുണ്ട്. എന്നാൽ ഭഗവാന്റെ ദിവ്യനാമവും ഭഗവത് നാമജപവും മംഗളകരമായ വെറും പുണ്യപ്രവൃത്തികളല്ല. പരിശുദ്ധ നാമജപം പരിശുദ്ധ സേവനം തന്നെയാണ്. എങ്കിലും അദ്ദേഹത്തെ അത്തരം ഉദ്ദേശങ്ങൾക്കായി ഒരിക്കലും ഉപയോഗിച്ചുകൂടാ. നമ്മള് നാമം ചൊല്ലാം അങ്ങനെ കിട്ടണം അങ്ങനെയൊന്നും പറയരുത്. നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാല് കണ്ണം നമ്മുടെ കൂടെ ഉണ്ടാവും. ഭഗവാനും ഭഗവത് നാമവും ഏകവും അഭേദവുമാകിയാൽ ഭഗവാന്റെ ദിവ്യനാമത്തെ മാനവരാശിയുടെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ ഒരുവൻ യത്നിക്കരുത്. പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ് പരമാസ്വാദകൻ എന്ന ആശയത്തെ ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നു. ഭഗവാൻ ആരുടെയും അനുവർത്തിയല്ല. ഞാൻ ഇന്നത് ഇന്നത് ചെയ്തിരിക്കണം, എന്നിട്ട് തന്നാല് ഞാൻ ഇന്നത് ചെയ്യാം. അങ്ങനെയാണ് നമ്മള്. ആദ്യം ഭഗവാന്റെ നിന്ന് കിട്ടണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കൊടുക്കാന്ന് പറയും. പിന്നെ കിട്ടിക്കഴിയുമ്പോൾ വിചാരിക്കും, ഓ അത്രയും പറയേണ്ടിയിരുന്നില്ല, കുറച്ചും കൂടി കുറയ്ക്കായിരുന്നു എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്ത അല്ലെ. അങ്ങനെ നമ്മൾ അവിടെ ഒരു വിലപേശല് നടത്തുകയും ചെയ്യും.
പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ് പരമാസ്വാദകൻ എന്ന ആശയത്തെ ഇവിടെ വീക്ഷിച്ചിരിക്കുന്നു. ഭഗവാൻ ആരുടെയും ആജ്ഞാനുവർത്തിയല്ല. അതുപോലെ ഭഗവാന്റെ ദിവ്യനാമം ഭഗവാന് തുല്യമാകയാൽ സ്വകീയ സേവനത്തിനായി ദിവ്യനാമത്തെ ഉപയോഗിക്കാൻ ആരും മുതിരരുത്. ഭഗവാന്റെ ദിവ്യനാമ ജപത്തെ താല്പര്യമില്ലാത്തവരോട് ഒരു ഇതുമില്ല, വെറും ഒരു പണിയില്ലാത്തവരാണ് ഒരു ജപമാല എടുത്ത് കയ്യും സഞ്ചിക്കുള്ളിലിട്ടിരിക്കണേ എന്ന് പറഞ്ഞ് കളിയാക്കണവരോട് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഭഗവത് നാമത്തിന്റെ ദിവ്യത്വം ഉപദേശിക്കുന്നതാണ് 9ാമത്തെ അപരാധം. അതും അപരാധമാണ്. അത്തരം താല്പര്യമില്ലാത്ത ശ്രോതാക്കൾക്ക് ഉപദേശങ്ങൾ നൽകുന്നത് ഭഗവാന്റെ ദിവ്യനാമ തൃപ്പാദങ്ങളിൽ അപരാധമായി പരിഗണിക്കപ്പെടുന്നു. പരിശുദ്ധ നാമത്തിന്റെ ദിവ്യത്വം ശ്രവിച്ചതിനു ശേഷമോ ഭഗവത് നാമത്തെ താല്പര്യമില്ലാതെ ഇരിക്കുകയാണ് 10ാമത്തെ അപരാധം. എന്താണ് ഇത്? നാമത്തിന്റെ ദിവ്യത്വം ഒക്കെ അറിയാം, എന്നിട്ടും അശ്രദ്ധമായി നാമം ജപിക്കുന്നത് 10ാമത്തെ അപരാധം. ഭഗവത് നാമജപത്തിൽ ഏർപ്പെടുന്ന ഒരുവന് ഭഗവാന്റെ ദിവ്യ നാമജപത്തിന്റെ ഫലം ബോധ്യമാകുന്നത് മിഥ്യാ അഹംബോധത്തിൽ നിന്നും മുക്തനാക്കപ്പെടുമ്പോഴാണ്. അതായത് മിഥ്യാ അഹംബോധത്തിൽ നിന്നും മുക്തനാക്കപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ദിവ്യനാമജപത്തിന്റെ മഹത്വം ഒരുവൻ ഉൾക്കൊള്ളുന്നത്. നമ്മുടെ അഹംബോധം അല്ലെ അഹംഭാവം അതിൽ നിന്ന് മുക്തനാകുന്ന ആളുകളെ കണ്ടാൽ നമുക്കറിയാം അവര് നാമജപം കൊണ്ടാണ് അവർക്ക് പരിശുദ്ധി ലഭിച്ചത്. ഈ ലോകത്തിന്റെ സുഖാസ്വാദകൻ താനാണെന്നും ലോകത്തുള്ളതെല്ലാം തൻ്റെ സുഖത്തിനുള്ളതാണെന്നുമുള്ള ചിന്തയാൽ മിഥ്യാഹംബോധം പ്രകടിതമാകുന്നു. അല്ലേ? എൻ്റെ വീട്, എൻ്റെ ആളുകളെ, എൻ്റേതെന്ന ഭാവം, അതൊക്കെയാണ് ഏറ്റവും തെറ്റായത്. ഞാനെന്നും എൻ്റേതെന്നുമുള്ള, എപ്പോഴും പ്രഭാത് പറയണാണ്, ഞാനെന്നും എൻ്റേതെന്നുമുള്ള തെറ്റായ അഹംബോധ ചിന്താഗതിയിൽ കൂടി ആണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ദിവ്യനാമ ജപത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യം ഈ മിഥ്യാബോധത്തിൽ നിന്നും സ്വതന്ത്രമായി തീരുകയാണ്. അപ്പൊ 10 അപരാധങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വേണം നാമം ജപിക്കാനായിട്ട്. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തടത്തേക്ക് പോവേ അവിടെ ഓടിയടക്കെ ഒന്നും ചെയ്ത് നമ്മൾ എന്താണ് ഭഗവാനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുക. കാലത്ത് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ വെളുപ്പിന് എഴുന്നേറ്റ് നമ്മള് ഇത് കൈമുഖമൊക്കെ കഴുകി അല്ലെങ്കിൽ കുളിക്കണമെങ്കിൽ കുളിച്ച് അതൊക്കെ കഴിഞ്ഞ് നാമം ജപിക്കാനിരിക്കുമ്പോൾ ഭഗവാനെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യണം. എന്നിട്ട് നമ്മ എന്ത് ചെയ്യും? ആ സജ്ജയം പിടിച്ചുകൊണ്ട് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് പോയി അത് നോക്കി ഭഗവാൻ ഇവിടെ വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാൻ തിരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരിടത്തിരുന്ന് സ്വസ്ഥമായിരുന്ന് ഭഗവാനെ പറ്റി ചിന്തിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഫോട്ടോ മനസ്സിൽ ഓർക്കുക. എന്നിട്ട് ഈ 10 അപരാധങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പഞ്ചതത്വ മന്ത്രം ജപിക്കുക. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ അവര് അനുഗ്രഹം തേടിക്കൊണ്ട് വേണം നമ്മള് നാമം ജപിക്കാൻ. ഹരികൃഷ്ണ. ശ്ലോകം 12. കിം പ്രമത്യസ്യ ബഹുബി പരോക്ഷൈർഹായ നൈരിഹ വരം മുഹൂർത്തം വിദിതം ഘടതേ ശ്രേയസേയത. കിം എന്താകുന്നു പ്രമത്തസ്യ പരിഭ്രാന്തരായവരുടെ ബഹുബി അനേകം പരോക്ഷൈ ഹായനൈഹി വർഷങ്ങൾ ഇഹ ഈ ലോകത്തിൽ വരം ശ്രേഷ്ഠം മുഹൂർത്തം വിദിതം ബോധം ഘടതേ ശ്രമിക്കാൻ കഴിയും ശ്രേയസേ വിവർത്തനം ഭാവാർത്ഥം. ശല്യപ്രഭു ജയശല്യപ്രഭു. ഈ ലോകത്ത് വർഷങ്ങളോളം ഞാൻ ശൂന്യമായി പാഴാക്കി കളയുന്ന ദീർഘമായ ജീവിതത്തിന്റെ മൂല്യം എന്താണ്? നമ്മളൊന്നും അറിയാതെ, നമ്മളെ പറ്റിയല്ല, നമ്മളിപ്പോ നേരം വെളുത്താല് ഏതെങ്കിലും എല്ലാ ലിങ്കിലും കയറി എവിടെയെങ്കിലും ഒക്കെ ക്ലാസ് ഉണ്ടോ എന്ന് നോക്കി അതൊക്കെ കേട്ട്, അല്ലാത്തപ്പോ നമ്മൾക്ക് എന്തോ ഒന്നും മനസ്സിന് ഒരു സന്തോഷം ഇല്ലാത്ത പോലെയാണ്. അയ്യോ ഇത്രയും സമയം നമ്മൾ വെറുതെ കളഞ്ഞു എന്നുള്ളൊരു ചിന്തയാണ് അല്ലെ. പക്ഷെ പലരും വർഷങ്ങളോളം ജ്ഞാനശൂന്യമായി പാഴാക്കി കളയുന്ന ദീർഘമായ ജീവിതത്തിന്റെ മൂല്യം എന്താണ്? പൂർണ്ണ അവബോധത്തോടെയുള്ള ഒരു നിമിഷമാണ് ശ്രേഷ്ഠം.
നമ്മൾ നല്ല കൃഷ്ണ അവബോധത്തോടെ ഒരു നിമിഷം കിട്ടിയോളെങ്കിൽ അതാണ് ശ്രേഷ്ഠം. എന്തുകൊണ്ടെന്നാൽ അത് അവന്റെ പരമമായ താല്പര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് തുടക്കം കുറിക്കുന്നു. ഭാവാർത്ഥം: പുരോഗമനോന്മുഖരായ ഓരോ മാന്യ വ്യക്തിയാലും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശ്രീ സുഖദേവ ഗോസ്വാമി പരീക്ഷിത മഹാരാജാവിന് നിർദ്ദേശം നൽകി. എല്ലാവരും ഭഗവാന്റെ തിരുനാമ ജപത്തിന്റെ പ്രാധാന്യം, എന്തിനാണ് തിരുനാമം ജപിക്കേണ്ടത്, അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സുഖദേവ് ഗോസ്വാമി പരീക്ഷിത രാജാവിന് നിർദ്ദേശം നൽകി. 7 ദിവസത്തെ ജീവിതം മാത്രം ബാക്കിയുള്ള പരീക്ഷിത് മഹാരാജാവിന് ധൈര്യം പകരാനായി ജീവിത ക്ലേശങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമില്ലാതെ 100 വർഷം ജീവിച്ചിരിക്കുന്നതിൽ പ്രയോജനമില്ലെന്നും പരമമായ താല്പര്യം പൂർത്തീകരിച്ചുകൊണ്ട് പൂർണ്ണമായ അവബോധത്തോടെയുള്ള ഒരു നിമിഷം നേരത്തെ ജീവിതമാണ് ശ്രേഷ്ഠമെന്നും ശ്രീ സുഖദേവ് ഗോസ്വാമി ഉറപ്പായി പറയുന്നു. സുഖദേവ് ഗോസ്വാമി എന്താ പറയണേ? നമ്മൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്, 7 ദിവസമുണ്ട്. പക്ഷെ വർഷങ്ങളോളം ഇത് പാഴാക്കി കളയുന്നവരെ പറ്റി എന്താ പറയാനായിട്ട്? അപ്പൊ ഒരു നിമിഷം മതി നമ്മൾക്ക് ഭഗവാനിലേക്ക് തിരിഞ്ഞ് കിട്ടുന്ന ആ ഒരു നിമിഷം തന്നെ മതി. ആ ജീവിതം ശ്രേഷ്ഠമാണ്. പരമാനന്ദപൂർണവും പൂർണ്ണജ്ഞാനവും ശാശ്വതത്വവുമാണ് ജീവിതത്തിന്റെ പരമമായ താല്പര്യം. എന്താണ്? സന്തോഷം പരമാനന്ദപൂർണമായിരിക്കണം. പൂർണ്ണജ്ഞാനം, അറിവ് കിട്ടാവുന്നിടത്തു നിന്നൊക്കെ നമ്മൾ അറിവ് സ്വീകരിച്ചുകൊണ്ടേയിരിക്കണം. ശാശ്വതത്വം ജീവിതത്തിന്റെ പരമമായ താല്പര്യം. ശാശ്വതര് ആത്മാവ് ശാശ്വതമാണ്. ഭൗതിക ലോകത്തിന്റെ ബാഹ്യഭാവങ്ങളിൽ പരിഭ്രാന്തരായിട്ടുള്ളവർ തിന്നും കുടിച്ചും സന്തോഷിക്കുക എന്ന മൃഗീയ വാസനകളെ മാത്രം അധിഷ്ഠിതമായ ജീവിത രീതിയിൽ വ്യാപൃതരായിക്കൊണ്ട് വിലപ്പെട്ട വർഷങ്ങൾ കൊഴിയിക്കുന്നതിലൂടെ തങ്ങളുടെ ജീവിതം പാഴാക്കി കളയുന്നു. ഒരു നല്ലൊരു ഭഗവാന്റെ മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് ഭഗവത് സേവയിലേക്ക് തിരിക്കാതെ ഭൗതികതയിലേക്ക് തിരിച്ച് അങ്ങനെ പോകുന്നവര് ഈ ജന്മം തന്നെ പാഴാക്കി കളയുന്നു. ആത്മീയ വിജയം പ്രാപ്തമാക്കുന്നതിന് ബദ്ധാത്മാവിന് നൽകിയിട്ടുള്ള വരദാനമാണ് മനുഷ്യ ജീവിതം. ആത്മീയ വിജയം പ്രാപ്തമാക്കുന്നതിന് ബദ്ധാത്മാവിന് നൽകിയിട്ടുള്ള വരദാനമാണ് മനുഷ്യ ജീവിതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണ്? എന്തിനു വേണ്ടിയാണ് ഈ മനുഷ്യ ജീവിതം തന്നിരിക്കുന്നത്? പ്രാപ്തമാക്കുന്നതിന് ബദ്ധാത്മാവിന് നൽകിയിട്ടുള്ള ഒരു വരദാനമാണ് മനുഷ്യ ജീവിതം. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ഏറ്റവും അനായാസമായ പ്രക്രിയ ഭഗവാന്റെ ദിവ്യനാമ ജപമാണെന്നും നാം മനസ്സിലാക്കണം. മുൻ ശ്ലോകങ്ങളിൽ ഒരു പരിധി വരെ ഈ ഭാഗം നാം ചർച്ച ചെയ്തതാണ്. ദിവ്യനാമ തൃപ്പാദങ്ങളെ പ്രവർത്തിച്ച വിവിധ അപരാധങ്ങളിൽ നമ്മെ കൂടുതൽ പ്രബുദ്ധമാക്കാൻ അഥവാ നമുക്ക് കൂടുതൽ വെളിച്ചം പകരാൻ അതിന് കഴിഞ്ഞേക്കാം. ആധികാരികമായ ഗ്രന്ഥങ്ങളിലെ നിരവധി ഖണ്ഡികകളിലെ പ്രമാണയുക്തമായി ഉദ്ധരിച്ചുകൊണ്ട് ശ്രീ ജീവ ഗോസ്വാമി പ്രഭു പരിശുദ്ധ നാമ തൃപ്പാദങ്ങളിന്മേലുള്ള അപരാധങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകളെ സമർത്ഥമായി പിന്താങ്ങിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. തെറ്റ ആധികാരികമായ വിവിധ അപരാധങ്ങളെ നമ്മെ കൂടുതൽ പ്രബുദ്ധമാക്കാൻ അഥവാ നമുക്ക് കൂടുതൽ വെളിച്ചം പകരാൻ അതിന് കഴിഞ്ഞേക്കാം. ആധികാരികമായ ഗ്രന്ഥങ്ങളിലെ നിരവധി ഖണ്ഡികകളെ പ്രമാണയുക്തമായി ഉദ്ധരിച്ചുകൊണ്ട് ശ്രീ ജീവ ഗോസ്വാമി പ്രഭു പരിശുദ്ധ നാമ തൃപ്പാദങ്ങളിന്മേലുള്ള അപരാധങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകളെ സമർത്ഥമായി പിന്താങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ ദിവ്യനാമ ജപത്താൽ ഒരുവന് എല്ലാവിധ പാപഫലങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയുമെന്ന് ശ്രീ ജീവ ഗോസ്വാമി വിഷ്ണുയാമല തന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് മൂലം സ്ഥാപിച്ചിരിക്കുന്നു. അപ്പൊ ഓരോരോ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഭഗവത് ഭക്തനെ അവഹേളിക്കുവാനോ ഭഗവത് ഭക്തനെ തരം താഴ്ത്തി സംസാരിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നവരിൽ നിന്നും കേട്ട് രസിക്കാനോ നമ്മൾ വിചാരിക്കാൻ നമ്മളെ അവര് പറയുന്നതൊന്നും അതിലൊന്നും മറുപടി പറഞ്ഞില്ല. പക്ഷെ നമ്മൾ എന്തിനു ശ്രദ്ധിച്ച് കേൾക്കാൻ നിന്ന് പോയി നമ്മൾക്ക് ആ ഭാഗത്ത് നിന്ന് മാറിപ്പോണ്ടേ. അപ്പൊ ഭഗവത് ഭക്തനെ തരം താഴ്ത്തി സംസാരിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നവരിൽ നിന്നും കേട്ട് രസിക്കാനോ പാടില്ലെന്ന് ശ്രീ ജീവ ഗോസ്വാമി
മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നും ആധികാരികമായി ഉദ്ധരിച്ചിരിക്കുന്നു. അപ്പൊ ഓരോ പുരാണങ്ങളിലും ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട് അല്ലെ. ബ്രഹ്മവർത്ത പുരാണത്തിലാണ് ഇത് ഹരേർനാമൈവ കേവലം ഫലോ നാസ്തൈവ ഗതിരഞ്ജതേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആധികാരം അത് അവഹേളിക്കുന്നവന്റെ നാവിനെ അടക്കി നിയന്ത്രിക്കുന്നതിന് ഒരു ഭക്തൻ ശ്രമിക്കേണ്ടതാണ്. ഒരു പക്ഷെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഭഗവത് ഭക്തനെ അധിക്ഷേപിക്കുന്നത് കേട്ട് നിൽക്കാതെ ആത്മഹത്യ ചെയ്യുന്നതാണ് ഭേദം. നോക്കിയേ, അവഹേളിക്കുന്നവന്റെ നാവിനെ അടക്കി നിയന്ത്രിക്കുന്നതിന് ഒരു ഭക്തൻ ശ്രമിക്കണം. പലരും വിഷ്ണു ഭക്തരെ അല്ലെ വൈഷ്ണവരെ കളിയാക്കുന്നവരെ ആയിട്ട് എതിർക്കണം. അല്ലെങ്കിലോ ഭഗവത് ഭക്ത അവഹേളനം ശ്രവിക്കാനോ അനുവദിക്കാനോ പാടില്ല. ഭഗവാന്റെ പരിശുദ്ധ നാമത്തെ ഉപദേവന്മാരുടെ നാമത്തിൽ നിന്നും തിരിച്ചറിയുന്നതിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണ ശക്തിയുള്ള എല്ലാ അസ്തിത്വങ്ങളും അഥവാ ദൈവങ്ങളും പരമശക്തിയുള്ള ഭഗവാൻ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്നാണ് ഭഗവത്ഗീത 10:41 സ്പഷ്ടമാക്കുന്നു. ഭഗവാൻ ഒഴികെ മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന് കീഴിലുള്ളവരാണ്. കുറച്ചു ആരും ഭഗവാനിൽ നിന്നും സ്വതന്ത്രരുമല്ല. ഭഗവാന്റെ ഓരോ ഭാഗം അല്ലെ അവയവങ്ങളാണ് മറ്റ് ദേവന്മാരെല്ലാം. പരമോന്നതനായ ഭഗവാന്റെ ശക്തിക്ക് തുല്യമായോ അതീതമായോ ശക്തി ആർക്കും ഇല്ലാത്തതിനാൽ ഭഗവത് നാമത്തോളം ശക്തിമത്തായ നാമം ആർക്കുമില്ല. അതുകൊണ്ട് ഹരിയുടെ നാമം തന്നെയാണ് ഏറ്റവും ശക്തിമത്തായത്. ഭഗവാന്റെ ദിവ്യനാമ ജപത്താൽ സമസ്ത സ്രോതസ്സുകളിൽ നിന്നും തുല്യകാലികമായി സംഭവിക്കുന്ന നിശ്ചിതമായ മുഴുവൻ ശക്തിയെയും സ്വായത്തമാക്കുവാൻ ഒരുവന് കഴിയുന്നു. ആകയാൽ ഭഗവാന്റെ പരമമായ പരിശുദ്ധ നാമത്തെ ഒരുവൻ മറ്റൊരു നാമത്തോടും തുല്യമാക്കരുത്. ഭഗവാന്റെ നാമത്തെ മറ്റൊരു നാമത്തോടും ദേവീദേവന്മാരുടെ നാമത്തിന് തുല്യമായിട്ട് പറയരുത്. ഭഗവാന്റെ ശക്തമായ ദിവ്യനാമത്തിന് ഒരുവനെ പാപഫലങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കാനുള്ള കഴിവ് നിശ്ചയമായുമുണ്ട്. എന്നാൽ ദിവ്യനാമത്തിന്റെ ദിവ്യശക്തിയെ കുടില പ്രവർത്തികൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുന്നവൻ ഈ ലോകത്തെ ഏറ്റവും അധപ്പതിച്ച വ്യക്തിയാണ്. അത്തരം വ്യക്തികൾക്ക് ഭഗവാനോ ഭഗവത് പ്രതിനിധികളോ മാപ്പ് കൊടുക്കുകയില്ല. ആകയാൽ യാതൊരുവിധ അപരാധവും കൂടാതെ എല്ലാവിധത്തിലും ഭഗവാനെ പ്രകീർത്തിക്കുന്നതിനായി ഒരുവൻ സ്വജീവിതം പ്രയോജനപ്പെടുത്തണം. അത്തരമൊരു ജീവിതം നിമിഷ നേരത്തേക്ക് മാത്രമേ ഉള്ളുവെങ്കിൽ പോലും ആത്മീയ പുരോഗതി ഇല്ലാതെ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുന്ന മരങ്ങളുടെയോ മറ്റ് ജീവജാലങ്ങളുടെയോ പോലെ അജ്ഞതാപൂർണമായ ജീവിതത്തേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ഇത്ര നല്ല മനുഷ്യജന്മം നമുക്ക് കിട്ടിയത് നാമജപത്തിലൂടെ ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ ഫുള്ള് പർപ്പട്ടിയില് ഭാവാർത്ഥത്തിൽ എന്താ പറയണ, നാമജപത്തിന്റെ പ്രാധാന്യം എന്താണ്, നമ്മളൊക്കെ എങ്ങനെയാണ് നാമം ജപിക്കണേ? ഇതുപോലെയാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചോണ്ട് അതല്ലേ, ജപിക്കാനിരിക്കുമ്പോ അതും ഇതും ആലോചന വരുമ്പോ വീട്ടിലെ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കും. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഇപ്പോഴാണ് ഓർമ്മ വരിക. എല്ലാം ചിന്തിക്കും. എല്ലാം ചിന്തിച്ചു, എല്ലാം പിന്നെ ഓർക്കും നാളെ എങ്ങനെ ചെയ്യാം. അത് എത്ര നിയന്ത്രിച്ചിട്ടും വരും ഇടക്ക് മനസ്സിലോട്ട്. എത്ര അപ്പൊ ഭഗവാൻ നിയന്ത്രിച്ചാലും ഇടയ്ക്ക് ആരെങ്കിലും വിളിക്കും, എന്തെങ്കിലും പറയും. അതാണ് നമ്മളപ്പോ എങ്ങനെ എന്ത് ചെയ്യണം? ആ നാമം ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോ ഹരേ എന്ന് വെച്ചാൽ അവിടെ ആരാണ്? രാധാദേവി അല്ലെ? ശ്രീമതി രാധാറാണി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോ ആ വാക്കുകളിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ആ വാക്കുകളിൽ ശ്രദ്ധിക്കുക. നമ്മള് അറിയാണ്ട് പറഞ്ഞു പോകരുത്. ആ വാക്കുകളിൽ ശ്രദ്ധിച്ചുകൊണ്ട് നാമം ചൊല്ലുക. അപ്പൊ കുറച്ച് കഴിയുമ്പോ വീണ്ടും പോവും, വീണ്ടും അതിനെ പിടിച്ചു കൊണ്ടുവരിക. എന്നിട്ട് അയ്യോ ഞാൻ ഒരു നാമമെങ്കിലും തെറ്റാതെ ചെയ്തല്ലോ, ഭഗവാന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത നാമം ചൊല്ലി നോക്കാം. അങ്ങനെ മാലയുടെ പകുതി വരെ നല്ലോണം ജയിക്കാൻ പറ്റും, പിന്നെ എഗൻ പോകും അത്. പോകും, എവിടേക്കാണ് പോണെന്ന് പറയും, എവിടേക്കോ ഒക്കെ പോകും അല്ലെ? എന്തൊക്കെയോ ഒരാവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ ആ നേരത്ത് നമ്മുടെ മനസ്സിലേക്ക് വരും. അന്നേരം ഫോണിൽ വിളിക്കും, ആരെങ്കിലും വിളിക്കും. അല്ല, ഫോണില്ലെങ്കിൽ രാവിലെ ഒന്നും ഫോൺ ഉണ്ടാവില്ലല്ലോ, എന്തെങ്കിലും കുഴപ്പമില്ല. ഫോണല്ല, മനസ്സിൽ പല ചിന്തകൾ വരും. മനസ്സിനെ മനസ്സ് പോവും.
മനസ്സ് അതാ പോകും. അപ്പൊ ഞാനോർത്തെ എനിക്ക് ഇത്രയും മാത്രമേ കാലിനെ പിടിച്ചു ഉള്ളൂ നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞ ഇങ്ങനത്തെ പോലെ ഒരു ചിന്ത. നമുക്ക്. കടിഞ്ഞാണില്ലാത്ത കുതിരയല്ലേ മനസ്സ്. അതെ, ആ അതന്നെ. ആ, ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. ആ എപ്പോഴെങ്കിലും അപ്പൊ ഭഗവാൻ നമ്മൾക്ക് അതിന്റെ ശക്തി തരുമായിരിക്കും. ഓരോ ദിവസവും ഓരോന്ന്, അതായത് സന്തോഷത്തോടു കൂടി ഞാൻ ഇന്ന് നാമം ജപിക്കും അങ്ങനെ പറയും ഒരു ദിവസം. പിന്നെ ഒരു ദിവസം എന്താ പറയണം, ഇത് ഭൗതികതയിൽ നിന്ന് അതീന്ദ്രിയതയിലേക്കുള്ള ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഭൗതികമായ ഒരു കാര്യങ്ങളും ഞാൻ ഇന്ന് ഓർക്കില്ല. അങ്ങനെ ഓരോ ദിവസം നമ്മൾ ഓരോ നിശ്ചയം എടുത്തുകൊണ്ട് നാമം ചൊല്ലാനിരിക്കുക. പക്ഷെ പോകും, അത് ഉറപ്പാണ്. എന്നാലും ഒരു മാലയെങ്കിലും ജപിക്കുമ്പോൾ ഒരു 10 നാമമെങ്കിലും അങ്ങനെ മാറാതെ പോകാൻ നോക്കുക.